ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഇവിടെ പറഞ്ഞു തരാൻ പോകുന്ന റെഫ്രിജറേഷനെ കുറിച്ചാണ്. റെഫ്രിജറേഷൻ എങ്ങനെ നന്നാക്കാം എന്നതിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. റെഫ്രിജറേഷനിൽ മെയിനായി പോകുന്നത് റിലേ ആണ് ഒരു ഒന്നാമത്തെ കാരണം. റിലേ പോകുമ്പോൾ നമുക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പ്ലഗ് ഓൺ ആക്കി കഴിയുമ്പോൾ കംപ്രസർ ഒന്ന് എടുത്തിട്ട് അങ്ങ് ഓഫായി പോകും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം അത് റിലേൻ്റെ കംപ്ലൈൻ്റ് ആണ്. എന്നിട്ട് നമുക്ക് റിലേ ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ റിലേ എങ്ങനെ പോയെന്ന് നമുക്ക് തിരിച്ചറിയാം. ഇതൊരു പോയ റിലേ ആണ്. കുലുക്കി കഴിഞ്ഞാൽ നമുക്ക് സൗണ്ട് കേൾക്കും. ഇതൊരു നല്ലൊരു റിലേ ആണ്, നമുക്ക് സൗണ്ട് കേൾക്കത്തില്ല. നമുക്ക് റിലേയിലേക്ക് എങ്ങനെ കപ്പാസിറ്റർ കൊടുക്കാം എന്ന് നോക്കാം. ഇതൊരു ഗോദ്രേജിൻ്റെ റിലേ ആണ്. അപ്പോൾ ഇത് OLP ആണ്, ഓവർലോഡ് പ്രൊട്ടക്ടർ എന്ന് പറയും. ഈ OLPയിലേക്ക് ഫേസ് ആണ് കൊടുക്കുക, ലൈനാണ് ഇവിടെ കൊടുക്കുക. പിന്നെ ഇവിടെയാണ് ന്യൂട്രൽ കൊടുക്കുക. ഈ ഒന്നെന്ന് എഴുതിയിട്ടുണ്ട്, ഇവിടെ ന്യൂട്രൽ കൊടുക്കുക. പിന്നെ കപ്പാസിറ്ററിൽ നിന്ന് വരുന്നത് ഒരെണ്ണം, ഒരു വയറ് ഇവിടെയും ഒരു വയർ ഇതാ തൊട്ട് താഴെ ഇവിടെയാണ് കൊടുക്കുക. ഇങ്ങനെ കൊടുത്തതിന് ശേഷം ഫേസ് ഇവിടെയും OLPയിലേക്കും ന്യൂട്രൽ ഇവിടെയും കൊടുത്ത് നമുക്ക് കംപ്രസറിലേക്ക് കൊടുക്കാം. നമുക്കതെങ്ങനെ കൊടുക്കണമെന്ന് നോക്കാം. ഇനി ഇതാണ് നമ്മുടെ കോഡ് വയറിൽ നിന്ന് റെഫ്രിജറേഷനിൽ നിന്ന് വരുന്ന വയറ്. അപ്പോൾ നമ്മൾ ഈ OLP ഇതാണ്, ഫേസ് വരുന്നത് ഇതാണ്, ബ്ലാക്ക് ന്യൂട്രാണ്. അപ്പോൾ ഈ ഫേസ് നമ്മൾ OLPയിലേക്ക് കൊടുക്കുന്നു. ഇതാണ് OLP, ഇത് ന്യൂട്രാണ്. നമ്മൾ ന്യൂട്രും കൊടുക്കുന്നു. ഇനി നേരെ നമുക്ക് കണക്ഷൻ കൊടുക്കാനുള്ള കംപ്രസറിലേക്കാണ് നമുക്ക് കണക്ഷൻ കൊടുക്കാറുള്ളത്. അതുപോലെ മേളിലേക്ക് CSR എന്നാണ് ഒരു കംപ്രസറിൻ്റെ ഇത്, CSR. അപ്പോൾ സിയിലേക്ക് നമ്മൾ OLP കൊടുക്കുക, എസിലേക്ക് ആറിലേക്ക് ഈ കൊടുത്ത റില്ലോ റിലേ ഇടുക. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എർത്താണ്. ഇത് ഇപ്പോൾ എർത്ത്, ബോഡിക്ക് എർത്ത് എല്ലാം നമ്മൾ കൊടുക്കുന്നതാണ്. എല്ലാത്തിനും എർത്ത് ഉള്ളത് നല്ലതാണ്. ഇനി ഈ കപ്പാസിറ്റർ എടുത്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് എവിടെയെങ്കിലും വെക്കാം നമുക്ക് കപ്പാസിറ്റർ. അടുത്തൊരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തെർമോസ്റ്റാറ്റ് പോകുക എന്നൊരു കംപ്ലൈൻ്റ് ആണ്. ഇതാണ് തെർമോസ്റ്റാറ്റ്. ഇതൊരു പോയൊരു തെർമോസ്റ്റാറ്റാണ്. അപ്പോൾ തെർമോസ്റ്റാറ്റ് പോയി കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ ലൈറ്റോ അനക്കമോ ഒന്നും ഉണ്ടാവില്ല, ഫുള്ള് ഡെഡായിരിക്കും. അപ്പോൾ നമുക്ക് ഈ തെർമോസ്റ്റാറ്റ് ഇരിക്കുന്ന വശം അഴിച്ചിട്ട്, തെർമോസ്റ്റാറ്റിൻ്റെ ഇവിടെ കാണാം, 2 വയർ കൊടുക്കുന്ന 2 ചാനലുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ചാനലിലുള്ള ഫേസും ന്യൂട്രും കൂടെ എടുത്ത് ഒന്ന് ചെറുതായി ടച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കംപ്രസർ എടുക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം തെർമോസ്റ്റാറ്റ് പോയതാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീസറിൽ ലീക്കാണ് നമുക്ക് അടുത്തത് വരാനുള്ള കംപ്ലൈൻറ്റ്. അപ്പോൾ ഫ്രീസറിൽ എങ്ങനെ ലീക്ക് വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇത് കട്ടയായിട്ടിരിക്കുകയാണ്. ഇതേപോലെ എന്തെങ്കിലും സാധനങ്ങൾ വീട്ടിൽ നമ്മൾ വെക്കും. അപ്പോൾ ഇതിങ്ങനെ വരാത്തത് കൊണ്ട് നമ്മൾ സ്പൂണ്, സ്ക്രൂ ഡ്രൈവർ, അങ്ങനെയുള്ള കത്തി, ആ സാധനമൊക്കെ ഇട്ട് കുത്തും. ഇതൊരു ചെറിയൊരു പാട പോലത്തെ സാധനമാണ്. ഈ കാണാൻ സാധിക്കും നിങ്ങൾക്ക്, ഇതെല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതേക്കൂടെ ധാരാളമുണ്ട്. അതൊരു ചെറിയ ഒരു പിന്നു കൊണ്ട് കുത്തിയാൽ പോലും പൊട്ടുന്നതാണ്. അങ്ങനെ പെട്ടെന്ന് ഗ്യാസിലേക്ക് വരാൻ സാധിക്കും. അതാണ് മെയിനായിട്ട് വരാറുള്ള ഒരു കംപ്ലൈൻറ്റ്. അടുത്ത കംപ്ലൈൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ ധാരാളം ഐസുകൾ കട്ടയായിട്ട് ഇരിക്കുന്ന കാണാൻ പറ്റും. ഇഷ്ടം പോലെ കട്ടകളുണ്ട്, ധാരാളം ഐസുകളുണ്ട്. അപ്പോൾ ഇത് കളയാൻ വേണ്ടിയിട്ട്, ഇത് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഫുള്ള് കട്ട പിടിച്ചിരിക്കും. നമ്മൾ ഒരു ആഴ്ചയിൽ ഒരു 2-3 പ്രാവശ്യം ഈ ഡീഫ്രീസ് എന്നൊരു സാധനമുണ്ട്, അതിങ്ങനെ ഞെക്കി കൊടുക്കുക. ഈ ഡീഫ്രീസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ കട്ട പിടിച്ചിരിക്കുന്ന ഐസുകളെല്ലാം അടുത്ത് പോകാൻ സാധിക്കും. നമ്മുടെ ഇന്നത്തെ റെഫ്രിജറേഷനെ കുറിച്ചുള്ള കംപ്ലൈൻറ്റ്സ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇതൊരു റിലേ ആണ്. അപ്പോൾ ഈ ഒരു റിലേ നമുക്ക് കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ഇതിനൊരു 150-240 അതിൻ്റെ റേഞ്ചിൽ നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് ഇത് മാറ്റി വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് 1000-700 രൂപയോളം ലാഭം കിട്ടും. ഒരു ടെക്നീഷ്യൻ നിങ്ങളുടെ വീട്ടിൽ വന്ന് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 950-1000 രൂപേൻ്റെ അടുത്ത് വരെ വരാവുന്നതാണ്.
അത് വെച്ച് കഴിഞ്ഞാൽ 550 രൂപ റിലേക്കും ഈടാക്കും, 450 രൂപ സർവീസ് ചാർജും ഈടാക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ പരമാവധി നിങ്ങൾ ഈ വീഡിയോ കണ്ട് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കുക, ഞാൻ നിങ്ങൾക്ക് വേണ്ട ഹെൽപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. അങ്ങനെ ഞാൻ ഇന്ന് നിങ്ങൾക്ക് റെഫ്രിജറേഷനെ കുറിച്ച് പറഞ്ഞു തന്നു. ഇനി നമുക്കതൊന്ന് ഓണാക്കി നോക്കേണ്ടതുണ്ട്. നമുക്കിനി അതൊന്ന് ഓണാക്കി നോക്കാം. അപ്പോൾ ഞാൻ ഇവിടുന്ന് സ്വിച്ച് ഓണാക്കി. അപ്പോൾ ഇതൊരു 3 മിനിറ്റ് ഡിലേ ഉള്ള സ്റ്റെബിലൈസറാണ്. 3 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് ഇതുപോലെ വർക്കിംഗ് അറിയാൻ. അപ്പോൾ നമുക്കൊരു 3 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അങ്ങനെ കണ്ടു, അവിടെ ഒരു ഗ്രീൻ ലൈറ്റ് തെളിഞ്ഞു. നമ്മുടെ കംപ്രസർ എടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഒച്ച കേൾക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ എല്ലാം ആയി. പിന്നെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഈ ട്രെയിൽ കൂടി വെള്ളം വന്ന് ഇവിടെ നിറയും. അപ്പോൾ അത് നമ്മൾ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്തിട്ട് എടുത്ത് കളയുന്നത് നല്ലതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെയൊരു ഹോൾ കാണാൻ സാധിക്കും. ഈ ഹോളിൽ അവിടെ എന്തെങ്കിലുമൊക്കെ നമുക്ക് കട്ട പിടിച്ച് ബ്ലോക്ക് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ലീക്കാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം വരുവാണെങ്കിൽ ഈ ട്രേ ഊരി മാറ്റുക. ശേഷം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സാധനം കാണാൻ സാധിക്കും, അത് വെള്ളം പോയി ചാടുന്നതാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു വയറിൻ്റെ കഷ്ണം ഇട്ട് ഉള്ളിൽ കൂടെ ഇട്ട് അടിയിൽ കൂടെ വരുന്നുണ്ടോ എന്ന് ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ബ്ലോക്ക് ഉണ്ടെങ്കിൽ. എൻ്റെ വീഡിയോ ഇന്ന് നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക.